പാട്യ പദ്ധതി പരിഷ്കരണം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നടന്ന ചർച്ച പ്രഹസനമാണെന്ന് മുസ്ലിം ലീഗ് ലീഗ് ഓഫീസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രതിഷേധം അറിയിച്ചത്. സംസ്ഥാന സർക്കാരിന്റെ പാഠ്യപദ്ധതി പരിഷ്കരണം ചർച്ചകൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ പ്രദർശനമാക്കി നടത്തുന്നതിനെതിരെ മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റി പ്രതിഷേധം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ തലങ്ങളിൽ ചർച്ച നടക്കുമ്പോൾ സ്കൂൾ തല സംഘാടക സമിതികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, അധ്യാപക സംഘടനകൾ, സ്കൂൾ മാനേജ്മെന്റ്, പ്രാദേശിക വിദ്യാഭ്യാസ പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടികൾ, യുവജന സംഘടനകൾ, കുടുംബശ്രീ അയൽക്കൂട്ടം സംഘടനകൾ, രക്ഷിതാക്കൾ എന്നിവരെ പങ്കെടുപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ സർക്കുലർ ഉണ്ടായിരിക്കെ യാതൊരു അറിയിപ്പും കൂടാതെ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിലിന്റെ നേതൃത്വത്തിൽ രഹസ്യയോഗമാണ് നടന്നതെന്നും നേതാക്കൾ പറഞ്ഞു. പക്ഷേ ഇന്ന് ഈ മീറ്റിംഗ് ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരെയും അറിയിച്ചിട്ടില്ലെന്നല്ല, മുസ്ലിം ലീഗിൻ്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് എന്നെയോ പ്രസിഡന്റ് അംസപുരിക്കലും ഈ കമ്മിറ്റി അംഗം പൂളക്കൽ അബ്ദുൽ സമദ് അതുപോലെ യുവജന സംഘടന യൂത്ത് ലീഗ് MSF ഇവരാരും തന്നെ ഇന്ന് ഈ പ്രോഗ്രാം ഇവരറിയിച്ചിട്ടില്ല. ഞങ്ങൾ പുറത്തുനിന്നും അറിഞ്ഞു കണ്ടാണ് ഇന്ന് ഞങ്ങൾ ആ മീറ്റിങ്ങിലേക്ക് ഞങ്ങൾ കയറി ചെന്നത്. മുസ്ലിം ലീഗിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും പ്രവർത്തകർ കയറി ചെന്നു ഞങ്ങൾ ഈ പരിപാടി നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. ആ ആവശ്യപ്പെട്ട പ്രകാരം അവർ അടുത്ത തിങ്കളാഴ്ച വിപുലമായിട്ട് വിളിക്കാമെന്നുള്ള തീരുമാനമാണ് ഞങ്ങളെ അറിയിച്ചിട്ടുള്ളത്. മുനിസിപ്പൽ ചെയർമാൻ ഇന്ന് മുനിസിപ്പാലിറ്റിയിലുണ്ട്, വൈസ് ചെയർമാനുണ്ട്, മറ്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുണ്ട്. ഇവരാരും തന്നെ ഈ പരിപാടിയിൽ നിന്ന് പങ്കെടുത്തിട്ടില്ല. ഇന്ന് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഒരു ലേഡി മെമ്പറും ഉദ്യോഗസ്ഥനും മാത്രമാണ് ഈ പരിപാടി. വളരെ കുറഞ്ഞ ആളുകൾ ഈ ഇന്നത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതുവരെ പതുക്കെ അതിൻ്റെ എന്താ പറയുക, മീറ്റിംഗ് വിളിച്ചോ ചോദിച്ചാൽ മീറ്റിംഗ് വിളിച്ചിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇത് പതുക്കെ പാസ്സാക്കാനുള്ള പരിപാടിയാണ് ഇന്ന് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇറങ്ങിയത്. പക്ഷേ ശക്തമായിട്ട് മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഇടപെടൽ കൊണ്ട് ആ പരിപാടി നിർത്തിവെച്ചിട്ടുണ്ട്. നിലമ്പൂർ മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി യോഗത്തിലെത്തി പ്രതിഷേധം അറിയിച്ചതിനെ തുടർന്ന് എല്ലാ സംഘടനകളെയും വിളിച്ചുകൂട്ടി മുനിസിപ്പൽ തലത്തിൽ വിപുലമായ യോഗം നവംബർ 10 മുനിസിപ്പാലിറ്റിയിൽ വെച്ച് നടത്താമെന്ന് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിപ്പിച്ചതെന്നും മുനിസിപ്പൽ മുസ്ലിം ജനറൽ സെക്രട്ടറി ഷിഹാബിണി, അസ്കർ മാടമ്പി, യൂത്ത് ലീഗ് പ്രസിഡന്റ് അജ്മൽ അണക്കായി, സെക്രട്ടറി ഷുഹൈമുത്തു എന്നിവർ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.